ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചിക്കൻ യൂസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നോക്കുമ്പോൾ നല്ല അറ്റ്മോസ്ഫിയറൊക്കെയാണ്. അപ്പോൾ നമ്മളത് പുറത്ത് വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്, പുറത്ത് അടുപ്പിൽ വെച്ചിട്ടാണ് ഇത് കുക്ക് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കാം. 2 വലിയ സവോള നീളത്തിലരിഞ്ഞത്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, പച്ചമുളക്, ചതച്ച വെളുത്തുള്ളി, ഉള്ളി ചതച്ചത്, പിന്നെ പൊടികൾ വേണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടിയും കൂടി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വേണമെങ്കിൽ നമുക്ക് സവോള ഒന്നും ബ്രൗൺ കളർ ആയതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ആദ്യം വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ മൊരിഞ്ഞു വന്നിട്ട് എണ്ണയിൽ കിടന്നിട്ട്, അപ്പോൾ നമുക്കതിലേക്ക് ചെറുള്ളി ചതച്ച് വെച്ചിരിക്കുന്നതും പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി അത് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചെറുള്ളിയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. സവോള ഈ ഒരു കളറാവുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഓൾറെഡി നമ്മൾ ചിക്കനിൽ മഞ്ഞൾപ്പൊടി, ഉപ്പും കറിവേപ്പിലയും ചേർത്ത് മിക്സ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ചേർക്കുമ്പോൾ കുറച്ച് കുറവ് ചേർത്താൽ മതി മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് കുരുമുളക് പൊടിയും പച്ചമുളകും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക മുളക് പൊടി. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ മാറ്റാട്ടോ അളവ്. ഇനി ഇതിലേക്ക് വലിയ തക്കാളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം കാണിച്ചതിൽ ഞാൻ തക്കാളി കാണിക്കാൻ വിട്ടുപോയി, അതും കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. 2 കിലോ ചിക്കനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മൾ അടുപ്പിൽ ഉരുളിയിലൊക്കെ വെക്കുമ്പോൾ ആ ടേസ്റ്റിൻ്റെ ഫുൾ കിട്ടാനായിട്ട് വാഴയില വെച്ചിട്ടാണ് ഇത് അടച്ച് വെക്കുന്നത്. അപ്പോൾ വാഴയുടെ സ്മെല്ലൊക്കെ കൂടി വരുമ്പോൾ ഇതിന് അടിപൊളിയായിരിക്കും. ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ വേറെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല, ചിക്കനിൽ നിന്ന് തന്നെ വന്നിരിക്കുന്ന വെള്ളമാണ്. അപ്പോൾ ഈ വെള്ളത്തിലാണ് നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കുന്നത്, വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കണില്ല. ഇത് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും. ഇപ്പോൾ നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ചിക്കൻ ഓൾമോസ്റ്റ് വേവാകുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും 2 നുള്ള് ഗരം മസാലയും ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് കുറച്ച് നേരം കൂടി അടച്ചു വെക്കണം.
ഇനി നമുക്കിതിലേക്ക് ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ നമ്മുടെ ചിക്കൻ വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറേ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇത് ആ വാഴയിലയിൽ തന്നെ അടച്ച് വെക്കാം കുറച്ച് നേരം. അപ്പോൾ നമ്മുടെ ചിക്കൻ വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. പറ്റുമെങ്കിൽ അടുപ്പിൽ തന്നെ വെക്കാനായിട്ട് ട്രൈ ചെയ്യണേ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ പുതിയ റെസിപ്പിയുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.